ഫ്രണ്ട്സ്, എല്ലാവർക്കും അഞ്ജസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വേവിച്ച് ഗ്രേറ്റ് ചെയ്ത പൊട്ടറ്റോ ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ പൊട്ടറ്റോ എടുക്കാം. അതിലേക്ക് ഇനി നമുക്ക് 2 ടീസ്പൂണോളം മൈദ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി കുറച്ച് ചേർത്ത് കൊടുക്കാം. അടുത്തതായി കുറച്ച് വെളുത്തുള്ളി. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവ് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും. ഇതിലേക്ക് നമുക്ക് മുട്ട വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ മുട്ടയൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. അധികം അമർത്തി കുഴക്കരുത്, കാരണം നമ്മുടെ ഉരുളക്കിഴങ്ങ് എല്ലാം കൂടി അലിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് പതുക്കെ കുഴച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ബാറ്റർ ഒരു പരുവായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് കയ്യിൽ വെള്ളമാക്കിയിട്ട് കുഴയ്ക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ബാറ്റർ നന്നായി കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് പല ഷേപ്സിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് എല്ലാം ഉരുട്ടി വെക്കാം. അപ്പോൾ നമ്മുടെ മാവ് എല്ലാം നമ്മൾ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നല്ല തിളച്ച ഓയിലിലേക്കോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലേക്കോ നല്ലൊരു ചീനച്ചട്ടി ചൂടാക്കിയിട്ട് അതിൽ ഓയിൽ നന്നായി തിളപ്പിച്ചെടുക്കുക. നല്ല തിളച്ച ഓയിലിലേക്കാണ് നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. പതുക്കെ സൂക്ഷിച്ചിടണം. ചിലപ്പോൾ കയ്യിലേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്, കാരണം ചൂടായി കിടക്കുന്ന ഓയിലാണ്. ഞാനിപ്പോൾ ഇതിൽ 3 ഇട്ടിട്ടുള്ളൂ. ഇതിനെ ഒരു ലൈറ്റ് ബ്രൗൺ കളറായ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോഴാണ് അത് അതിൻ്റെ പാകത്തിൽ വരിക. വേവുന്നതിനേക്കാളും നമ്മളിത് മറിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ടുമുണ്ട്. നമുക്കിതിനെ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. എണ്ണ നന്നായി ഊറ്റിയെടുക്കുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഈ ഒരു കളറായാലും നമുക്കിത് വെളിച്ചെണ്ണ എടുത്ത് മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഡിഷ് സ്നാക്ക് റെഡി ആയിരിക്കുകയാണ്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഒരു ചിക്കൻ കഴിക്കുന്ന ഒരു ഫീലും നമുക്കിതിൽ കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നന്ദി, നമസ്കാരം.